ഡോക്ടർ സീത, എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ എനിക്ക് മറക്കുവാൻ പറ്റാത്ത ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതിലൊന്നിനെക്കുറിച്ചാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ്, എത്ര വർഷങ്ങൾക്ക് മുമ്പാണെന്ന് ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല, ഏത് സ്ഥലമാണെന്നും ഞാൻ പറയുന്നില്ല. കാരണം ആ ഏത് പേഷ്യൻ്റാണോ ആ പേഷ്യൻ്റിൻ്റെ ഐഡൻറ്റിറ്റി ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് ഒരു ചെറിയ സൂചന പോലും ആർക്കും കിട്ടിക്കൂടാ എന്നെനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ MD പഠിച്ചിറങ്ങി അധിക വർഷമൊന്നും ആയിട്ടില്ല. ആ ഒരു സമയത്ത് എൻ്റെ ഹോസ്പിറ്റലിൽ, ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഒരു പേഷ്യൻ്റ് വന്നു. ചെറിയൊരു സ്ഥാപനമായിരുന്നു. ചെറിയ സ്ഥാപനം ആയത് കാരണം തന്നെ ഒരുപാട് പേഷ്യൻസ് ഒന്നും അങ്ങനെ നമുക്ക് തിങ്ങിക്കൂടി വരാനുള്ള ആ ഒരു ഇതൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് നോക്കാൻ പറ്റുന്ന പേഷ്യൻസേ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ഒരു പേഷ്യൻ്റ് വന്നു. പേഷ്യൻ്റ് വന്നത് പേഷ്യൻ്റെ അമ്മയും അതിൻ്റെ കസിനും കൂടിയിട്ടാണ് വന്നത്. വന്നത് ഈ ഒരു പ്രശ്നം പറഞ്ഞിട്ടാണ്, പീരിയഡ്സ് ഇപ്പം ഒരു 1.5 മാസമായി തെറ്റിയിട്ടുണ്ട്, അപ്പോൾ എന്തുകൊണ്ടാണ്, വിളർച്ചയാണോ ഇല്ല വേറെ എന്തെങ്കിലും പ്രശ്നമാണോ എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ പെൺകുട്ടിക്ക് ഒരു 17 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ഹൈറ്റും വെയ്റ്റും ഒക്കെയുള്ള നല്ല ഒരു ആചാരബാഹുമായിട്ടുള്ളൊരു പെൺകൊച്ച്, ഒരു നൈറ്റിയൊക്കെ ലൂസായിട്ടുള്ള ഒരു നൈറ്റിയൊക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഷോളും ഇട്ടിട്ടുണ്ട്. ഞാൻ ആസ് യൂഷ്വൽ, നമ്മൾ ഈ 15 വയസ്സിനും ഒരു 49-50 വയസ്സിനും ഇടയ്ക്ക് ഏതൊരു പെൺകുട്ടിയും ഏതൊരു സ്ത്രീയും ഇങ്ങനെ കുളി തെറ്റിയിട്ട് വരികയാണെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം സസ്പെക്ട് ചെയ്യുന്നത് എന്താണ്, പ്രഗ്നൻസി ആണെന്നാണ് അല്ലേ. അപ്പോൾ കല്യാണം കഴിഞ്ഞാണെങ്കിലും ശരി, കല്യാണം കഴിക്കാത്താണെങ്കിലും ശരി, ഭർത്താവ് സ്ഥലത്തുണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, നമ്മൾ ഒരു ഗൈനക്കോളജി എന്ന രീതിയിൽ നമ്മൾ ഏറ്റവും ആദ്യം സംശയിക്കേണ്ടത് ഗർഭമായിരിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ കല്യാണം കഴിക്കാത്ത പെൺകുട്ടികൾ അമ്മമാരുമായിട്ട് വരുന്ന സമയത്ത് അവരോട് നമ്മൾ ഇത്തരത്തിലുള്ളൊരു ചോദ്യം ചോദിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ചിലരൊക്കെ ദേഷ്യപ്പെടും, നമ്മളങ്ങനെ സംശയം പറഞ്ഞാൽ തന്നെ ചിലർക്കൊക്കെ ഭയങ്കര ദേഷ്യം വരും. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടൊക്കെ പറയാൻ പാടല്ലോ. അപ്പോൾ ഞാനെന്തായാലും പതുക്കെ ന്യായപരമായിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഒന്ന് മൂത്രത്തിൽ ഞാൻ ഒന്ന് രണ്ട് പരിശോധന എഴുതുന്നുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്ത് വരട്ടെ, അത്രമാത്രം പറഞ്ഞിട്ട് പുറത്തേക്ക് സിസ്റ്ററിനെയും കൂട്ടി ഈ പെൺകൊച്ചിനെ പുറത്തേക്ക് വിട്ടിട്ട് ഈ അമ്മയോട് ഞാൻ പറഞ്ഞു. അമ്മയോട് മാത്രമായിട്ട് പറഞ്ഞു, അതെ നമ്മളിപ്പോൾ ഈ പ്രായമായത് കാരണം നമ്മൾ വന്ന് മൂത്രത്തിൽ പഴുപ്പുണ്ടെന്ന് നോക്കാം, കൂട്ടത്തിൽ ഗർഭിണിയൊന്നും അല്ലെങ്കിലും കൂടി ഒന്ന് നോക്കിയേക്കാം, കാരണം കാലം അത്ര ശരിയല്ല. അപ്പോൾ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നേരത്തെ ചുവയെ കണ്ടുപിടിച്ചാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ അമ്മയൊന്ന് ഞെട്ടി. എന്നിരുന്നാലും അമ്മ ഒന്നും പറഞ്ഞില്ല, ശരിയെന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും അപ്പോഴത്തേക്കും ഈ പെൺകുട്ടിയും സിസ്റ്ററും കൂടി പുറത്തേക്ക് പോയി. എന്തായാലും ടെസ്റ്റൊക്കെ കഴിഞ്ഞു. ടെസ്റ്റൊക്കെ കഴിഞ്ഞ് റിസൾട്ടും കൊണ്ടുവന്നു. റിസൾട്ട് കൊണ്ടുവന്ന് നോക്കിയപ്പം പോസിറ്റീവാണ്. പോസിറ്റീവായപ്പോൾ ഞാൻ ഉടൻ തന്നെ അകത്ത്, അപ്പം സ്കാനിങ് മെഷീൻ എൻ്റെ എക്സാമിനേഷൻ റൂമിൽ തന്നെയാണുള്ളത്, ഞാൻ തന്നെയാണ് സ്കാൻ ചെയ്യുന്നത്. ഞാൻ എന്ത് ചെയ്തു, ഈ പെൺകുട്ടിയോട് ഒന്നും മിണ്ടിയില്ല കേട്ടോ. പെൺകുട്ടിയോട് ഞാൻ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചതേ ഇല്ല. സാധാരണ സ്കാൻ ചെയ്യുന്ന സമയത്ത് തന്നെയാണ് ഞാൻ പേഷ്യൻസിനോട് കൂടുതലായിട്ട് സംസാരിക്കുന്നത്. ഞാൻ വിചാരിച്ചു ശരി, പെൺകുട്ടിയോട് തനിച്ച് ചോദിച്ച് നോക്കാം എന്താ കാര്യം എന്നുള്ളതൊക്കെ ചോദിക്കാം. സ്കാനിങ് ടൈമിൽ വിചാരിച്ചു പെൺകുട്ടിയോട് അകത്തേക്ക് പോകാൻ പറഞ്ഞു. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, വെയിറ്റ് ചെയ്യൂ ഞാൻ സ്കാൻ ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെൺകുട്ടി അകത്തേക്ക് നടക്കുന്ന സമയത്ത് അതിങ്ങനെ അയ്യോ ആവോ എന്ന് പറഞ്ഞിട്ടാണ് എക്സാമിനേഷൻ റൂമിലേക്ക് നടക്കുന്നത്. എന്താ കുട്ടി ചോദിച്ചപ്പം, എനിക്ക് ഭയങ്കര തണ്ടൽ വേദന, ഭയങ്കര വയറുവേദന. അപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ വിചാരിച്ചു ശരി, ഇനിയിപ്പോൾ ഇനി വല്ല ആഭാഷം വല്ല ആകാൻ പോകുന്നതാണോ എന്തോ, എന്തായാലും നോക്കാം എന്ന് പറഞ്ഞ് അത് എക്സാമിനേഷൻ ടേബിളിൽ കിടന്നു കേട്ടോ. എക്സാമിനേഷൻ ടേബിളിൽ കിടന്നിട്ട് ഞാൻ ഈ നമ്മുടെ ഡ്രസ്സൊക്കെ കുറച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ടല്ലേ നമുക്ക് സ്കാനിങ്ങിൻ്റെ ആ ഒരു പ്രോബ് വയ്ക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടി നോക്കിയപ്പം സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി, എൻ്റെ ഹാർട്ട് ഒരു വീട്ടിൽ നിന്ന പോലെയായി. നോക്കുമ്പം ഏകദേശം ഒരു 9 മാസം ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീയുടെ വയറുണ്ടല്ലോ, അത്രയും വലിപ്പമുണ്ട് ഈ പെങ്കുച്ചിൻ്റെ വയറിന്. ഇത്ര ലൂസായിട്ടുള്ള ഈ നൈറ്റ് ഇട്ടത് കാരണം ആരും അത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. വീട്ടിലുള്ളവർക്ക് പോലും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. എനിക്കും ഒറ്റ നടത്തി തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. കാരണം ലൂസായിട്ട് ഇടുമ്പോൾ നമുക്ക് അറിയില്ലല്ലോ. നല്ല ഹൈറ്റും വെയിറ്റും ഉണ്ട്, ഒത്ത ഹൈറ്റും ഒത്ത വെയിറ്റ്, ഏകദേശം ഒരു 5-8 ഉണ്ടാവും ഹൈറ്റ്, അതിനൊത്ത തടിയുണ്ട്. അപ്പം നമുക്ക് പറയാനും കൂടി പറ്റില്ല. അപ്പം ഞാനാകെ ഞെട്ടിപ്പോയി. എന്നിട്ട് വയറിനെ തൊട്ടപ്പം വയറാകെ കല്ലിച്ചിരിക്കുക. യൂട്രസിന് കൺട്രാക്ഷൻസ് പോലും ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഉടനെ ഞാൻ ഗ്ലൗസ് എടുത്തിട്ടിട്ട് അടി കൂടെ നോക്കിയപ്പം നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ആക്റ്റീവ് ലേബറിലാണ് ആ കൊച്ച്. സെർവിക്സ് ഒരു 4-5 സെൻറ്റിമീറ്റേഴ്സ് ഡയലേറ്റഡ്, അതായത് പകുതിയോളം നമ്മുടെ ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗം തുറന്നു കഴിഞ്ഞു. ഇനി എപ്പോൾ പ്രസവിക്കുന്നു പറഞ്ഞാൽ മതിയായി. എനിക്കങ്ങ് ആകെ ഒരു ഹാർട്ട് അറ്റാക്ക് വരുന്ന പോലെയായി. ഇങ്ങനൊരു കേസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഉടനെ ഞാൻ പെൺകുട്ടിയോട് ചോദിച്ചു, ഇത് എന്താ ഇത്, ഇത് എത്ര മാസം നിനക്ക് മെൻസസ് വന്നില്ലെന്നാണ് പറഞ്ഞത്. ഈ പെൺകൊച്ച് കൂളായിട്ട് പറയാം 1.5 മാസം എന്ന്. ഞാൻ പറഞ്ഞു 1.5 മാസം, നീ സത്യം പറ, നിനക്ക് കൊച്ചിറങ്ങുന്നൊന്നും നിനക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ലേ, ഇപ്പം നീ പ്രസവിക്കാൻ പോവുക, പ്രസവ വേദനയുടെ ലക്ഷണമാണ് ഈ കാണിക്കുന്നത്, കൊച്ചിറങ്ങുന്നൊന്നും നിനക്ക് മനസ്സിലായില്ലേ. ഏയ് കൊച്ചോ, എന്ത് കൊച്ച്,
കൊച്ചു ആ ഒരു ഭാവത്തിൽ ഈ കുട്ടി നിൽക്കുക. ഉടനെ ഞാൻ എൻ്റെ അമ്മേനെ അകത്ത് വിളിച്ചു. അമ്മയോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇങ്ങനെയാണ് വയറും കാട്ടി കൊടുത്തു, ഇങ്ങനെയൊക്കെയാണ് സംഭവം എന്ന് പറഞ്ഞപ്പോൾ അമ്മ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് അലറി വിളിക്കാൻ തുടങ്ങി. എന്നിട്ട് അമ്മയുടെ വായൊക്കെ എല്ലാവരും കൂടി പൊത്തിപ്പിടിച്ചു. കാരണം പുറത്ത് പേഷ്യൻസ് ഇരിക്കുന്നുണ്ട്, അവരൊക്കെ എന്ത് വിചാരിക്കല്ലേ ഇത് കേട്ടിട്ട്. അപ്പോൾ എന്താ പറ്റിയ, നമ്മളെന്തെങ്കിലും ചെയ്തോ എന്ന് വിചാരിക്കും. എന്ത് സംഭവിച്ചു ഒന്നും അറിയാണ്ട് ആകെ പ്രശ്ന ആവരുതല്ലോ. അത് കാരണം അമ്മയെ ഒരു കണക്കിലും മിണ്ടാതെ സമാനിപ്പിക്കാൻ നോക്കിയിട്ട് അമ്മയെ അവിടെ കൊണ്ടിരുത്തി കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ട് ഇപ്പം കിച്ചനെയും പിടിച്ചണിയിപ്പിച്ച് ഇനി എന്ത് ചെയ്യണം. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, വേഗം വിട്ടോ, ഞാൻ റിപ്പോർട്ടൊക്കെ എഴുതിത്തരാം, വേഗം വിട്ടോ, സ്ഥലം വിട്ടോ, വേഗം ഗവൺമെൻറ് ആശുപത്രി ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിക്കുക, അതാ നല്ലത്. ഇവിടെ നമുക്ക് പറ്റില്ല, ഇവിടെ എന്തായാലും പറ്റില്ല. കാരണം ഇങ്ങനത്തെ കേസുകൾ എന്താ ഏതാ ഒന്നും അറിയില്ല. ഒരു ടെസ്റ്റും ചെയ്തിട്ടില്ല, ഒരു ടി ടി എടുത്തിട്ടില്ല, ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഈ പെങ്കൊച്ചിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഏതെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ ഒന്നും അറിയില്ല, നമുക്കിതൊന്നും എടുക്കാൻ പറ്റില്ല, വേഗം സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു. ഉടനെ അമ്മ അയ്യോ അയ്യോ അങ്ങനെ പറയല്ലേ, നാട്ടുകാരറിഞ്ഞാൽ എന്താകും, എങ്ങനെയാവും, ഏതാകും, ഈ പെങ്കൊച്ചിനോട് എന്താ ഏതാന്നൊക്കെ ചോദിക്കുമ്പോൾ പെൺകുട്ടി ഒരു അക്ഷരം കമാങ്ങൊരു അക്ഷരം ഉണ്ടെങ്കിൽ ഇങ്ങനെ കല്ലുപോലെ ഇരിക്കുക. അപ്പോൾ ഈ അമ്മയോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇത്ര അകതിരുമില്ലാതെ പോയല്ലോ, വീട്ടിലൊരു പെങ്കൊച്ചുണ്ടായിട്ട് 9 മാസമായിട്ട് ഇത്രയും വയറുണ്ടായിട്ടും നിങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കഷ്ടം തന്നെയാണ്. മാസാമാസം ഈ കുട്ടി ഇങ്ങനെ ഈ പീരിയഡ്സ് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അമ്മമാർ ശ്രദ്ധിക്കേണ്ടേ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഈ അമ്മ പറയുക, മാഡം എല്ലാ മാസവും ഈ പെങ്കൊച്ച് ആ പീരിയഡ്സിൻ്റെ ആ ടൈം ആകുമ്പോഴത്തേക്കും തുണി തിരുമ്മി ആയാൽ കൊണ്ടിടുവത്രേ. അപ്പോൾ ഈ അമ്മ വിചാരിക്കും ഓക്കെ പീരിയഡ്സ് ആയെന്നാണ്. പിന്നെയാണ് അങ്ങനെ ഈ പെൺകുട്ടി അമ്മ അറിയാതിരിക്കാൻ വേണ്ടി മാസാമാസം പീരിയഡ്സിനോട് അടുപ്പിച്ച് ഇങ്ങനെ ചെയ്യുമായിരുന്നു. അത്ര എന്തൊരു കഷ്ടമല്ലേ, ഇങ്ങനെയെങ്കിലും ആരെങ്കിലും ഒക്കെ ചെയ്യാൻ പാടുള്ളൂ. എന്തായാലും എന്താ, ഞാനിങ്ങനെ എനിക്ക് എടുക്കാൻ പറ്റില്ല, എന്തായാലും പോയേ പറ്റുള്ളൂ എന്ന് പറയും. അവരിങ്ങനെ കരഞ്ഞു പിടിച്ച് അവിടെ അച്ഛൻ വരട്ടെ, അച്ഛൻ അറിഞ്ഞാൽ അച്ഛൻ എന്നെയും കൊല്ലും അവളെയും കൊല്ലും. അയ്യോ ആവോ, ഞാൻ എനിക്കതും കൂടി കേട്ടപ്പോൾ കുറച്ചുകൂടി പേടിയാണ്. പക്ഷേ നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇവരത്തെ വെട്ടും അടിയും പിടിയും ഒക്കെ ആയിക്കഴിഞ്ഞാൽ അയ്യോ അത് നമ്മളുടെ ഹോസ്പിറ്റലിനെ പ്രതികൂലമായിട്ട് ബാധിക്കുമല്ലോ എന്നുള്ള പേടിയിൽ ഞാൻ പറഞ്ഞു, വേഗം സ്ഥലം വിട്, എനിക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ടും ഇവർ കേട്ടില്ല കേട്ടോ. ഈ കൊച്ചിനാണെങ്കിൽ പെയിനും വരുന്നു. അപ്പം ഭാഗ്യത്തിന് ലേബർ റൂമിൽ വേറെ പേഷ്യൻസ് ഒന്നും ഇല്ലാത്ത കാരണം ഇങ്ങനെ പിടിച്ച് കിടത്തി. സിസ്റ്റർമാരോടൊക്കെ പറഞ്ഞു, ഒരൊറ്റ അക്ഷരം ഒരാളും പുറത്ത് ഒറ്റയാളോട് മിണ്ടിപ്പോയരുത്, മിണ്ടിപ്പോയ അപ്പോൾ ജോലിയിൽ നിന്ന് ഞാൻ പറഞ്ഞു വിടും. കാരണം ആരും അറിയരുത്, നമ്മളുടെ അടുത്ത് ഒരു പേഷ്യൻറ്റ് വരുമ്പോൾ ആ പേഷ്യൻറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മൾ വേറെ ആരോടും പറയാൻ പാടില്ലല്ലോ അല്ലേ. അപ്പോൾ അത് കാരണം അങ്ങനെയൊക്കെ പറഞ്ഞു. എന്തായാലും പേഷ്യൻ്റ് അകത്തോട്ടേ കിടത്തി. ഇവരൊക്കെ വേദനയൊക്കെ സഹിക്കുമ്പോൾ നമ്മളൊന്നും ചെയ്യാണ്ട് അതിനെ പിടിച്ച് പുറത്തേക്ക് വിടാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ അതിൻ്റെ അച്ഛൻ വരട്ടെ എന്ന് പറഞ്ഞ് കാത്തു നിന്നു. അതിൻ്റെ ഇടയിൽ ബ്ലഡൊക്കെ പരിശോധിക്കാനെടുത്തു, ടി ടി ഒക്കെ കൊടുത്തു. എന്താ ചെയ്യുക, വേറെ എന്താ ചെയ്യാൻ പറ്റുമോ. അച്ഛൻ വന്നു, അച്ഛൻ വന്നു കഴിഞ്ഞപ്പം അച്ഛനോടൊരു വിധത്തിൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. അച്ഛൻ അവിടെ എൻ്റെ ഒ പിയിലിരുന്ന് എന്നെ അമ്മയ്ക്കിട്ട് കാരണം കുട്ടിക്ക് രണ്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ അടിയും പിടിയൊക്കെ നിങ്ങൾ വീട്ടിൽ ചെന്നിട്ടാകും, ഇപ്പോൾ തൽക്കാലം എൻ്റെ ഒ പിയിൽ നിന്ന് ഇങ്ങനെയൊക്കെ ആയാൽ ഞാൻ ഈ സമയത്ത് ഈ മിനിറ്റ് ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞുവിടും. അപ്പോൾ അവർക്കാണെങ്കിൽ ഒരേ ആവശ്യം എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ജില്ലാ ആശുപത്രിയിൽ അവരോടെങ്കിലും പറഞ്ഞു വിടാണ്ട് ഇവിടെ തന്നെ പ്രസവം എടുപ്പിക്കണം. അങ്ങനെ നാട്ടുകാരറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിന് കല്യാണം കാര്യങ്ങളൊന്നും നടക്കില്ല. 17-18 വയസ്സായ പെങ്കൊച്ച, അതിനൊരു ചേച്ചിയുണ്ട് കല്യാണം കഴിക്കാൻ. ഇങ്ങനെയൊക്കെ ആയിക്കഴിയുമ്പോൾ ബുദ്ധിമുട്ടാണ്. മാഡം എങ്ങനെയെങ്കിലും ഞങ്ങളുടെ ജീവിതം രക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി കൂട്ട ആത്മഹത്യ ചെയ്യും. പക്ഷെ ഇതൊക്കെ കേട്ടപ്പോൾ എനിക്കാകെ ധർമ്മസങ്കടത്തിലായി. ഇനി ഇവരിങ്ങനെ പറയുന്നു, പക്ഷേ ഞാനിവിടെ ഇവർ ഈ പറയുന്നതൊക്കെ കേട്ടിട്ട് ഞാനിവിടെ വെച്ചിട്ട് നമ്മുടെ ഇവിടെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാനെന്ത് ചെയ്യും. എനിക്ക് ആകെ വിഷമമായി. സാറിനോട് വെച്ചപ്പോൾ സാർക്ക് ആകെ കൺഫ്യൂഷൻ, എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നെ അവസാനം ശരി, എന്ത് ചെയ്യാൻ പറ്റും, നമുക്കങ്ങനെ പെഴുവഴിയിൽ ഇറക്കി വിടാൻ പറ്റില്ലല്ലോ. അവരെങ്ങാനും കൂട്ടാത്മഹത്യങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എനിക്കത് ജീവിതകാലം മുഴുവൻ എനിക്കത് വലിയ മനഃപ്രയാസമായിട്ട് മാറും. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ച് അവസാനം ശരി നമുക്ക് പ്രസവിക്കാം, പ്രസവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കുഞ്ഞിനെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അവർക്കും അറിയില്ല എന്ത് ചെയ്യുമെന്ന്, ഒന്നും അറിയില്ല. കൊച്ചിനാണെങ്കിൽ നല്ല പ്രസവവേദന വന്നു തുടങ്ങി. നമ്മൾ ലേബർ റൂമിൽ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമുക്ക് വേറൊരു സ്ഥലത്ത് ഒരു ഫോണ്ട്ലിംഗ് ഹോം, അതായത് ഈ അഡോപ്ഷന് വേണ്ടി കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന സ്ഥലമുണ്ട്. ഞാൻ ആ സ്ഥലത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല, ഒരു സ്ഥലങ്ങളുടെയും പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ അവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞിനെ ഏൽപ്പിക്കാം. ഞാൻ വേണമെങ്കിൽ കത്ത് എഴുതി തരാം ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന്. പക്ഷേ ഈ ഏൽപ്പിക്കുന്നതും ആ കാര്യത്തിലൊന്നും എനിക്ക് യാതൊരു പങ്കും ഉണ്ടാവില്ല. അത് നിങ്ങൾ എന്നെ കൊണ്ടുപോയിട്ട് കുഞ്ഞിനെ ഏൽപ്പിക്കേണ്ടി വരും. ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ ബാക്കി ആ ഒരു നിയമത്തിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ അവർ ആർക്കെങ്കിലുമൊക്കെ ആ കുഞ്ഞിന് അഡോപ്ഷന് വേണ്ടി കൊടുക്കും. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ചാൽ മനസ്സിലാക്കും. അവിടുത്തെ നമ്പറും തരാം, അവിടേക്ക് ഉള്ള അവിടുത്തെ അധികൃതർക്ക് ഒരു കത്തും തരാം. അത്ര മാത്രമേ ഞാൻ ചെയ്തു തരുള്ളൂ. അതിന് സമ്മതമാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞു. ശരി എന്നൊക്കെ അവരും പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒരു രാത്രി ഒരു 11:30-12 മണിയപ്പോഴാണ് പ്രസവിച്ചത്. വലിയ കുഴപ്പമില്ലാണ്ട് പ്രസവിച്ചു, നോർമലായിട്ടാണ് കുട്ടി പ്രസവിച്ചു കേട്ടോ. ഈ ലേബർ റൂമിൽ വെച്ചുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിക്കുന്നുണ്ട്, എന്താ കുട്ടി ഒന്ന് പറയൂ, ഇത് ആരായിരുന്നു, എന്തായിരുന്നു,
കുട്ടി ഒരു അക്ഷരം മിണ്ടുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇനി കൂടുതൽ ചോദിച്ചത് അതിൻ്റെ ബി പി എങ്ങാനും കൂടി കഴിഞ്ഞാൽ പിന്നെ അതും നമ്മൾ മാനേജ് ചെയ്യാൻ നിൽക്കേണ്ടി വരും, പ്രസവം കഴിയട്ടെ എന്നിട്ട് ചോദിക്കാമെന്ന് പറഞ്ഞു. ഞാനും പിന്നെ കൂടുതലൊന്നും ചോദിക്കാൻ നിന്നില്ല. എന്തായാലും പ്രസവമൊക്കെ കഴിഞ്ഞു നല്ല ഐശ്വര്യമുള്ള നല്ല ഓമനത്തുള്ള ഒരു 3.5 kg തൂക്കമുള്ള ഒരു ആൺകുട്ടി, എന്തൊരു നല്ല ഐശ്വര്യമാണെന്ന് പറയാം. മൂക്കൊക്കെ എന്തൊരു നീണ്ട് നല്ല വെളുവളാന്ന് വെളുത്തിട്ട് ഭയങ്കര സുന്ദരനായ ഒരു ആൺകുട്ടി. ഈ പെങ്കൊച്ചാണെങ്കിൽ നല്ല കറുത്തിട്ടാണ്, പക്ഷേ മേ ബി ആള് ആരുടെ കൂടെയായിരുന്നു അഫയർ ഉണ്ടായിരുന്നത്, അയാൾ ചിലപ്പം നല്ല വെളുത്തിട്ടായിരുന്നിരിക്കാം, ആർക്കറിയാം. അങ്ങനെ ഞാൻ വിചാരിച്ചു. എന്തായാലും വളരെ ഐശ്വര്യമുള്ളൊരു കുഞ്ഞ്. അയ്യോ, അതിനെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. ദൈവമേ, ഈ കുഞ്ഞിന് ഈ അമ്മയുടെയിൽ നിന്നും വേർപിരിയേണ്ടി വരുന്നല്ലോ എന്നൊക്കെ ആലോചിച്ചപ്പോൾ ഭയങ്കര സങ്കടമായി. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും. എന്തായാലും അന്ന് രാത്രി അമ്മേനെയും കുഞ്ഞിനെ അവിടെ തന്നെ കിടത്തി, ലേബർ റൂമിൽ തന്നെ കിടത്തി. കുഞ്ഞിന് പാലൊന്നും കൊടുക്കാനൊന്നും ഞങ്ങൾ സമ്മതിച്ചില്ല. കാരണം ഒരു നേരം രാത്രി മാത്രം പാല് കൊടുത്തിട്ട് അടുത്ത ദിവസം രാവിലെ കൊണ്ടുപോകേണ്ടി വരുമ്പം അത് ഏതൊരമ്മയ്ക്കായാലും മാനസികമായി ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയല്ലേ. അപ്പം അങ്ങനെ കൊടുക്കണ്ട എന്ന് പറയുമ്പോൾ എനിക്കും വളരെയധികം മനഃപ്രയാസമായിരുന്നു. പക്ഷേ വേറെ ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല. അടുത്ത ദിവസം രാവിലെ അതിരാവിലെ അവർ കുഞ്ഞിനെ നന്നായിട്ട് മഫ്ലറിൽ കുഞ്ഞ് കെട്ടി അവർ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് അവർ കൊണ്ടുപോയി, ഈ ഫൗണ്ടിങ് ഹോമിലേക്ക് കൊണ്ടുപോയി. അവിടെ ഞാൻ നേരത്തെ തന്നെ വിളിച്ച് അവിടുത്തെ ഡോക്ടറോട് ഞാൻ പറഞ്ഞിരുന്നു. ഒരു ഡോക്ടർമാർ നടത്തുന്ന ഒരു സ്ഥാപനം, നല്ലൊരു സ്ഥാപനമായിരുന്നു അത്. ഇപ്പോഴൊന്നും അങ്ങനത്തെ സ്ഥാപനങ്ങളിലൂടെ അല്ല നമുക്ക് അഡോപ്ഷൻ പറ്റുക, കാരണം എന്ന് പറഞ്ഞ സെൻട്രലൈസ് ഏജൻസീസിലൂടെ പറ്റുകയുള്ളു. അങ്ങനെ അവിടെ കൊടുത്തു വിട്ടു. കൊടുത്തു വിട്ടിട്ട് 3 ദിവസം നമ്മൾ ഈ പേഷ്യൻറ്റിനകത്ത് തന്നെ കിടത്തിയുള്ളൂ കേട്ടോ. ലേബർ റൂമിൻ്റെ ആ സൈഡിൽ ആ ഒരു റൂമിൽ തന്നെ കിടത്തി. കാരണം വേറെയും കുറച്ച് പേഷ്യൻസൊക്കെ അഡ്മിഷനൊക്കെ ഉള്ളപ്പം ഈ കുട്ടി എന്തിനാ വന്നത് എന്നുള്ളൊരു ചോദ്യം വരരുതല്ലോ അല്ലേ. അപ്പോൾ അത് കാരണം അവിടെ തന്നെ കിടത്തി. എന്നിട്ടും ഇതിൻ്റെ ഇടയിൽ കൂടെ ഏതോ ഒരു പേഷ്യൻ്റ് എന്തിനോ വേണ്ടി ഈ ജനലിൽ കൂടെ എവിടെ നോക്കിയപ്പോഴോ നോക്കിയപ്പോൾ ഈ കൊച്ചിനെ കണ്ടുവന്നോ എന്ന് പറഞ്ഞിട്ട് എന്തിനാ ഇവിടെ ഈ കൊച്ചിനകത്ത് എടുത്തിരിക്കണം എന്താ ഏതാന്ന് പറഞ്ഞിട്ട് ചോദിച്ച് ആൾക്കാരൊക്കെ പല രീതിയിലുള്ള ഊഹാപോഹങ്ങളും സംശയങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ എന്തൊക്കെയൊക്കെ ചിലപ്പോഴൊക്കെ ഉണ്ടായി. അതിലൊന്നും ഞാൻ തലയിടാനേ പോയില്ല കേട്ടോ. അതൊക്കെ അവരവരുടെ പാടെ എന്തോ പറഞ്ഞിട്ട് ഞാനിന്ന് വെറുതെ വിട്ടു. ഈ 2-3 ദിവസത്തിൻ്റെ ഇടയിൽ ഞാൻ ഇതിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കഷ്ടമുണ്ട്. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ സങ്കടം വരും. അത് ഒരു അഫയർ പോലും അല്ലായിരുന്നു. ഏതോ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഏതോ പരിചയമുള്ള, അതിനെക്കാട്ടിലും പ്രായം എത്രയോ അധികമുള്ള ഏതോ ഒരു വ്യക്തിയുമായിട്ട് ഏതോ ഒരു ബന്ധമുണ്ടായിട്ടുണ്ട്. അതിലാണ് ഇങ്ങനെ ഓരോ സംഭവ വികാസങ്ങളൊക്കെ വന്നത്. എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ ആ വ്യക്തി ഇപ്പോൾ അവിടെ ഈ സ്ഥലത്തില്ലതാനും. അയാൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ ഉള്ള വ്യക്തിയാണ്, അയാൾ എവിടെയോ പോയി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ കുട്ടി വീട്ടിൽ പോയ ശേഷം ഒരു കടുത്ത ആ ഒരു ഡിപ്രഷൻ്റെ ആ ഒരു വിഷാദത്തിൻ്റെ ഫേസിലൂടെ കടന്നുപോയി. സ്വാഭാവികമാണല്ലോ അല്ലേ. കുട്ടി മാത്രമല്ല അതിൻ്റെ അമ്മയും അച്ഛനും എല്ലാം അവർ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ അടുത്ത് വരുമായിരുന്നു. അതിനെക്കുറിച്ച് കൗൺസിലിങ്ങും അച്ഛനും അമ്മയ്ക്കും എല്ലാം കൗൺസിലിങ്ങും എല്ലാം എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ കൊടുത്തിരുന്നു. പുറത്ത് വേറെ ആൾക്കാരുടെ അടുത്തൊക്കെ കൗൺസിലിങ്ങിന് പോകാനൊന്നും അവർക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. വേറെ ആരും ഇതിനെക്കുറിച്ചൊന്നും അറിയരുത് എന്നുള്ള ആ ഒരു ചിന്തയിലായിരിക്കാം അതെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും എനിക്ക് അവരെ ആ ഒരു വിഷമാവസ്ഥയിൽ നിന്നും കരകയറ്റി കൊണ്ടുവരാൻ ഒരു വലിയ രീതി വരെ പറ്റി എന്ന് വേണം കരുതാൻ. കാരണം ആ കുട്ടി ശരിക്കും ഒരു 6 മാസം ഒരു 8 മാസമൊക്കെ ആയപ്പോഴത്തേക്കും അത് കുറച്ച് നോർമലായി. എന്നിട്ട് അത് എന്തോ ഒരു നമ്മുടെ പാരാമെഡിക്കൽ കോഴ്സൊക്കെ പഠിക്കാൻ പോയി. ആ പഠിക്കാൻ പോയതിന് ശേഷം അത് ട്രെയിനിങ്ങിന് വരട്ടെ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ ട്രെയിനിങ്ങിന് വരിക എന്ന് പറയുമ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിലെ സ്റ്റാഫിന് ബാക്കിയുള്ളവർക്കും എല്ലാവർക്കും അറിയാം അവിടെ നടന്ന കാര്യങ്ങളൊക്കെ. എന്നിട്ടും ആ കുട്ടി ധൈര്യപൂർവ്വം അതിനെ തുനിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അപ്പോൾ ആ കുട്ടി നമ്മുടെ അവിടെ ഒരു 5-6 മാസം ഉണ്ടായിരുന്നു. അത് വരുന്നതിന് മുൻപ് ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നു ആരും ഈ കുട്ടിയോട് ഒന്നും ചോദിക്കുകയോ പഴയ കാര്യങ്ങൾ പറയുകയോ ഒന്നും ഇതാക്കാനൊന്നും പാടില്ല. കാരണം തെറ്റുകളെന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്നതാണ്. ഇങ്ങനെ പറ്റിപ്പോയി, ഇപ്പം നമുക്ക് പറ്റിയതിനെ പറ്റി പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ അല്ലേ. അപ്പോൾ അത് കാരണം ആ കുട്ടീനെ നമ്മളിനി ജഡ്ജ് ചെയ്യാനോ അതിന് മോശം എന്ന് പറഞ്ഞിട്ടൊരു മുദ്ര കുത്താനോ ഒന്നും പാടില്ല. സംഭവിച്ചു സംഭവിച്ചു, സംഭവിക്കാൻ പാടത്ത് സംഭവിച്ചു. എന്ത് ചെയ്യാൻ പറ്റും. നമ്മുടെ ബന്ധത്തിലുള്ള ആർക്കെങ്കിലുമാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിലും നമ്മൾ സഹിച്ചല്ലേ പറ്റുള്ളൂ അല്ലേ. നമുക്കങ്ങനെ തള്ളിക്കളയാനൊന്നും പറ്റില്ലല്ലോ ആരെയും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഈ പെൺകുട്ടി എന്തായാലും നല്ല ഒരു പയ്യനെ തന്നെ വിവാഹം കഴിച്ച് നല്ലൊരു ജീവിതം നയിക്കുന്നു. അതുപോലെ ആ അഡോപ്ഷന് കൊടുത്ത കുഞ്ഞുണ്ടല്ലോ അത് വളരെ നല്ലൊരു സ്ഥലത്താണ് എത്തിപ്പെട്ടത്. വളരെ നല്ല രീതിയിലാണ് ആ കുട്ടിയും കഴിഞ്ഞു വരുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാം ശുഭമായി പര്യവസാനിച്ചു. എന്നാൽ എല്ലാ കേസുകളും ഇങ്ങനെ പര്യവസാനിക്കണമെന്നില്ല. അപ്പോൾ വേറെയും ചില കേസുകളൊക്കെ എനിക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത്ര നല്ല പോസിറ്റീവായുള്ള രീതിയിലല്ല കാര്യങ്ങൾ പര്യവസാനിച്ചത്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വഴിയെ സമയം കിട്ടുന്നതനുസരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് പറയും. വീണ്ടും മറ്റൊരു വീഡിയോമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതുവരെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ശാന്തിയും സന്തോഷവും ആരോഗ്യവും സമാധാനവും എല്ലാം നേരുന്നു.